Subscribe and press the bell icon on the YouTube app to never miss an update from Shemaroo Kids Telugu. Shemaroo Kids. ഇന്റലിജൻസ് എന്ന് കേട്ടപ്പോ ഗണേശന്റെ മറ്റൊരു കഥ ഓർമ്മ വന്നു. അതെനിക്ക് നിന്റെ അപ്പൂപ്പൻ പറഞ്ഞു തന്നതാ. എന്റെ അപ്പൂപ്പൻ നിനക്ക് കഥ പറഞ്ഞു തന്നു, അപ്പോൾ എനിക്കെന്തുകൊണ്ട് പറഞ്ഞു തന്നില്ല? അതേ, നീ നിന്റെ അപ്പൂപ്പനോട് തന്നെ ചോദിക്ക്, അറിയാമോ നിങ്ങക്ക്? അദ്ദേഹം പറഞ്ഞത് ഇന്റലിജന്റ് സ്റ്റോറി ആയിരുന്നു. ഇന്റലിജന്റ്? അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്തിന് പറഞ്ഞു തരണം? ഏതെങ്കിലും ഇന്റലിജന്റിനായിരുന്നെങ്കിൽ. എടമുണ്ട, നീ നിന്റെ കഥ തുടങ്ങിക്കോ, പേടിക്കണ്ട. ശ്രീ ഗണേശൻ വലിയ ഇന്റലിജന്റും മിടുക്കനുമായിരുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാം അറിയാം. ലാസ്റ്റ് ടൈം ബാലഗണേശൻ സിനിമയിൽ വിശ്വത്തിന്റെ 3 തവണ കറങ്ങി വരണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി സ്വന്തം മമ്മിയുടെയും ഡാഡിയുടെയും 3 പ്രദക്ഷിണം വെച്ച് ഇന്റലിജൻസ് കാട്ടിയില്ലേ? അങ്ങനെ ഒരു ഇന്റലിജന്റ് ആയ ഒരു സ്റ്റോറി കൂടി പറഞ്ഞുതരാം. ഓം ബ്രഹ്മദേവായ നമഃ. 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 കണ്ണു തുറന്നോളൂ മുനിവര്യ, പറയൂ, എന്താണ് വേണ്ടത്? പ്രണാമം ബ്രഹ്മദേവ. ക്ഷമിക്കണം അങ്ങയെ ഞാൻ വിളിച്ചു വരുത്തിയതിന്. പക്ഷേ എനിക്ക് മനസ്സിലാകുന്നില്ല എന്ത് ചെയ്യണമെന്ന്. അത് സാരമില്ല പുത്ര, നീ നിന്റെ സമസ്യ എന്താണെന്ന് പറയൂ. ഞാനൊരു വലിയ പുസ്തകത്തെ കവിതയിലും കണ്ടത്തിലും എഴുതാൻ ശ്രമിക്കുകയാണ് ബ്രഹ്മദേവ. പക്ഷേ എനിക്കത് എഴുതാനായി വളരെ ബുദ്ധിമാനായ ഒരു ചിന്തകന്റെ ആവശ്യം വന്നിരിക്കുന്നു. അതെന്റെ ആലോചനയും ഭാവനയും മുറിഞ്ഞു പോകാതെ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളായിരിക്കണം. എന്തെന്നാൽ ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയാൽ ഞാൻ എല്ലാം മറന്നുപോകും, പിന്നെ ഈ ഗ്രന്ഥം ഒരിക്കലും പൂർത്തിയാകില്ല. നീ കൈലാസത്തിൽ ചെന്ന് ഭഗവാൻ ശിവശങ്കരനെ കാണും, അദ്ദേഹം മാത്രമേ നിന്നെ ഇക്കാര്യത്തിൽ സഹായിക്കുകയുള്ളൂ. അങ്ങ് പറയുന്നത് പോലെ പ്രഭു. തഥാസ്തു. വ്യാസമുനി ഇവിടെ. ഭോലേനാഥ് വിജയിക്കട്ടെ. മാതാവ് പാർവതി ദേവിക്കും നമ്മുടെ ശാന്തി പ്രണാമം. അങ്ങയ്ക്ക് മംഗളം ഭവിക്കട്ടെ മുനിവര്യ. ഭഗവാനെ, അങ്ങ് നാം നമ്മുടെ ദിവ്യദൃഷ്ടിയാൽ താങ്കൾ ഇവിടെ വരാനുണ്ടായ കാരണം മനസ്സിലാക്കുന്നു. വിഷമിക്കാനൊന്നുമില്ല, താങ്കളുടെ സമസ്യയുടെ പരിഹാരമുണ്ട് നമ്മുടെ പക്കൽ. ഗണേശൻ. ബാലഗണേശൻ. അതെ മുനിവര്യ, ഞങ്ങളുടെ ബാലഗണേശൻ. നന്ദി. പോകൂ, ബാലഗണേശനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരൂ. കൽപ്പന പോലെ ഭോലേനാഥ്. എന്തൊക്കെയാ എഴുതിയിരിക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. മുഷിക പ്രഭു, എന്താ കാണിക്കുന്നേ? പ്രഭു, ബുദ്ധിമുട്ടുള്ള ഭാഷയാ, പക്ഷെ എന്നാലും വായിക്കാൻ രസമുണ്ട്. ഈ ലോകത്തെ ഏറ്റവും ബുദ്ധിമാനായ ഭഗവാന്റെ വാഹനമല്ലേ ഞാൻ? പിന്നെ ഈ മോദകം, അതെല്ലാം വായിച്ചു കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കുന്നുള്ളൂ. എന്നാ പിന്നെ നിനക്ക് അവസാനം വരെ പട്ടിണി കിടക്കേണ്ടി വരും എന്റെ ബുദ്ധിമാനായ മുഷിക. അതെങ്ങനെ? ശരി, ഇപ്പൊ കാണിച്ചു തരാം. എടോ
നേരെ അക്ഷരം നോക്കി വായിക്കാൻ അറിയാത്തവൻ തല തിരിച്ചെങ്ങനെ വായിക്കും? ഇനി വായിക്ക്. ഒരു കാര്യം ചെയ്യാം, ആദ്യത്തെ തിന്നിട്ട് പിന്നെ വായിച്ചു നോക്കാം. ചിലപ്പോ ബുദ്ധി വന്നാലോ. ഇത് നേരെ വെച്ച് നോക്കിയപ്പോ കൂടുതൽ ബുദ്ധിമുട്ടായി പോയല്ലോ. ഒരു കുഴപ്പമില്ല, ഞാൻ നിന്നെ വായിക്കാൻ പഠിപ്പിക്കാം. ഇതാ വായിച്ചോ. മാതാപിതാവിന് കോടി കോടി പ്രണാമം. മാതാപിതാവിന് കോടി കോടി പ്രണാമം. ആ, അങ്ങനെ വായിക്കണം. അത് കഴിഞ്ഞോ എന്താ മൂഷികനെ പോലെ പാഠം പഠിക്കാൻ വന്നതാണോ? അയ്യോ അല്ല ബാലഗണേശ, പഠിക്കുന്ന കാര്യം മൂഷികരാജാവിന് തന്നെ വിടാം. ഞാൻ ഇത് പറയാനാ വന്നത്, ഭോലേനാഥൻ അങ്ങയെ ഉടനെ ചെല്ലാൻ പറഞ്ഞു. പിതാവ് വിളിച്ചോ എന്നെ? ശരി, വരുന്നു. ഞാനേതായാലും വായിക്കാൻ പഠിച്ചു കഴിഞ്ഞു. ശരി, ഇനി മോദകൻ തിന്ന് പഠിക്കാം. പ്രഭു പോകുന്നതേ ഉള്ളോ? നിക്കണം പ്രഭു, നിക്കണം, ഞാനും വരുന്നുണ്ടേ. Hi kids, hope you liked the video. Subscribe for more fun videos.